അസ്സലാമു അലൈക്കും. പുളിയും മധുരം ചേർന്നൊരു അടിപൊളി ഐസാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐസാണ്. ഇതിക്ക് പാലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീടാളിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിപൊളി ഐസ്ക്രീമല്ല ഐസ് നമ്മൾ ഉണ്ടാക്കാൻ പോണ്. ഐസ്ക്രീമിൻ്റെ അതേമാതിരി തന്നെ ഒരു ക്രീമി മോഡലാണ് കേട്ടോ ഈ ഒരു ഐസ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടാളിലുള്ള കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവും. പച്ചമാങ്ങല ആർക്കാ ഇഷ്ടമില്ലാത്ത പച്ചമാങ്ങയും ഇപ്പം മുളകൊക്കെ കുത്തി തന്നോളൂ എന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു ഐസിനും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു പുളിയുണ്ട്, അതുപോലെ തന്നെ നല്ല മധുരമൊക്കെ പാടി ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടമാവും. അതിനു വേണ്ടി ഞാൻ ഏതായാലും ഇതാ നമ്മളെ മുറ്റത്തൊരു ചെറിയ കുഞ്ഞുമൂച്ചി ഉണ്ടല്ലോ, അതിമെന്നത് ഏകദേശം ഒരു നാലഞ്ച് മാങ്ങയൊക്കെ നോക്കി പറിച്ചേക്കണം കേട്ടോ. എല്ലാവരും വീടുകളിലും മാങ്ങയ്ക്ക് ആയാവല്ലേ, ഉണ്ടോ ഒന്നും അറിയില്ല. ഈ പ്രാവശ്യം അധികം എല്ലാവരും പറയണേ നമ്മളെ വീട്ടിലൊന്നും മാവ് കൂത്തിയില്ല കാഴ്ചയില്ല എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഏതായാലും കിട്ടുകയാണെങ്കിൽ ഒരു പച്ചമാങ്ങ ഉണ്ടെങ്കിലും ഇത് നിങ്ങൾ ഒരു വട്ടയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റുമാണ്. പുരത്തിന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഞാൻ ഏതായാലും ഇതിൽ നിന്ന് നാല് മാങ്ങ നോക്കിയിട്ട് കണ്ട് എടുക്കുകയാണ് കേട്ടോ. നാല് മാങ്ങ കൊണ്ട് അത്യാവശ്യം കുറേ ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ. നമുക്കിങ്ങനെ ഗ്ലാസ്സിലോ സ്റ്റീൽ ഗ്ലാസ്സിലോ അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സെറ്റ് ചെയ്താൽ വെറും ചൂടല്ലേ. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ജോലി എടുത്തു കഴിഞ്ഞാൽ വെള്ളം കുടിക്കണം എന്നൊക്കെ ഒരു ഇതാണല്ലോ. ആ ഒരു ടൈമിലൊക്കെ ഓരോന്ന് എടുത്ത് തിന്നാം അല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് കുറേ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. മാങ്ങയൊക്കെ ചെറുതായിട്ട് ചെനച്ച് വരുന്നുണ്ട് കേട്ടോ. ചെനച്ച് വരികയെന്ന് മത പഴുത്ത് വരാനുള്ള പരിപാടിയിലാണ്. ഏതായാലും ഞാൻ ഏറ്റവും ചെറുത് നോക്കിയിട്ട് നാലെണ്ണം കെട്ടെടുത്തേക്കണേ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ നമ്മളൊന്ന് ചെത്തി കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ പീലറൊക്കെ ഉണ്ടെങ്കിൽ പീലർ കൊണ്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മളെ കത്തിക്ക് നല്ല മൂർച്ചയുള്ളതുകൊണ്ട് വലിയൊരു പണിയൊന്നും ഇല്ല കേട്ടോ ചെത്തിയെടുക്കാൻ. അപ്പോൾ മാങ്ങ ഉണ്ട് നമ്മളെ പെരയിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒട്ടും ആലോചിച്ച് ഉത്തരക്കണ്ട, വേഗം ഓടിപ്പോയിട്ട് ഒരു നാല് മാങ്ങ എത്രത്തോളം ആൾക്കാരാണോ നമ്മളെ പെരയുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ മാങ്ങ കൊണ്ടുവന്നിട്ട് നമ്മൾ പറഞ്ഞ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടമാവും, അത് ഞങ്ങൾക്ക് ഉറപ്പ് തരാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മാങ്ങൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞു. ഇനി നമുക്കത് ചെറുത് ചെറിയതാക്കി പീസാക്കി ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ആ ഇതുപോലെ ഒന്ന് പീസാക്കി കൊടുക്കുക. നമുക്ക് മിക്സിൻ്റെ ചാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കണം. അപ്പോൾ ചെറിയ പീസായാലും നമ്മളെ മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. അപ്പോൾ നമ്മളെ കൂട്ടുകാരെ നമുക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ നിന്നെക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളുടെ വീഡിയോ അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ എല്ലാവരുടെ ഫോണിലൊക്കെ വന്ന് ചാടി കിടക്കുള്ളൂ. അപ്പോൾ ഏതായാലും അതുപോലെ തന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക കേട്ടോ. പച്ചമാങ്ങയ്ക്ക് ഇഷ്ടമില്ലാത്ത ആരാലുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. ഒപ്പം നമ്മൾ ഫോൺ തുറന്നിട്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, എല്ലാ ഗ്രൂപ്പും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണട്ടെ. അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി ഐസ് ഒന്ന് ഉണ്ടാക്കി തിന്നും ചെയ്യട്ടെ കേട്ടോ. ഒരു വട്ടം ഉണ്ടാക്കിയ പച്ചമാങ്ങ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ നല്ല അടിപൊളി ഐസൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാ മാങ്ങയൊക്കെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഞാനൊന്ന് ചെത്തിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഇങ്ങനത്തെ മാങ്ങ തന്നെ വേണമെന്നില്ല, പല സൈസ് മാങ്ങയും ഇപ്പം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറം ഭാഗത്തൊക്കെ അധികമുള്ള മാങ്ങ എന്ന് പറഞ്ഞാൽ കോമാങ്ങയാണ് കേട്ടോ. കോമാങ്ങ കൊണ്ടും നമുക്ക് ഇതേപോലത്തെ ഐസ് ഉണ്ടാക്കുക. അപ്പോൾ സാധാരണക്കാർ എല്ലായിടത്തും ഇങ്ങനെ കോമാങ്ങ തന്നെ കാരം. അപ്പോൾ കോമാങ്ങ, കോഴിക്കോട് മാങ്ങ, ഈ ഒരു രണ്ട് മാങ്ങയുടെ കാരം അധികം ഉണ്ടാകുക. അപ്പോൾ ഏത് മാങ്ങ കിട്ടുന്ന വെച്ചാൽ ഏത് മാങ്ങ കൊണ്ട് ചെയ്താലും നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ നമ്മൾ ചെറുതാക്കി എല്ലാവരെയും ഒന്ന് അരിഞ്ഞിരുത്തി കേട്ടോ. ഇവിടെ നേരെ മിക്സിൻ്റെ ജാറിക്കിട്ട് കൊടുക്കുകയാണ് മുഴുവനായിട്ട്. ഞാൻ നാല് മാങ്ങ എടുത്തു കേട്ടോ. അത്യാവശ്യം നമുക്ക് കുറേ ഐസ് ഉണ്ടാക്കാതെ ഉണ്ടാവും. നമ്മളെ പെരയിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ ആൾക്കാരുള്ളെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാങ്ങ എടുത്തുകൊണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പുതിനൻ്റെ ഇലയാണ് ഇട്ടോ ഉടനെ. അപ്പോൾ പുതിനൻ്റെ ഇല എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ഇല നോക്കിയെടുക്കണം കേട്ടോ. അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഒക്കെയാണ്. അത് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കാരണം ഒരു ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും ഇല കേട്ടോ. അതേമാതിരി തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ പാർന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ ഒരു മാങ്ങ എന്ന് വെച്ചാൽ നല്ല പൊടിയുള്ളൊരു സൈസ് മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ അത് അരച്ച് വന്നപ്പോൾ നല്ല ടൈറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം തീക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മൊത്തമായിട്ട് ഞാനെടുത്തത് മൂന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ആ മൂന്നര ഗ്ലാസ് വെള്ളമൊക്കെ പാർന്നിട്ട് ഇതൊക്കെ ഞാൻ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അതാണ് നമ്മളെ മാങ്ങയൊക്കെ നല്ല പേസ്റ്റ് ആക്കി അടിച്ചു വിടുന്നതാണ് കേട്ടോ.
നമുക്ക് അത് ഒരു അരിപ്പീരി വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അറിയാലോ മാങ്ങക്ക് ചെറിയ ചെറിയ ആരികളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു മാങ്ങക്ക് ആരൊന്നുമില്ല കേട്ടോ. നല്ല ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു ഒരു പൊടി പൊടി സൈസുള്ള ഒരു മാങ്ങയാണ്. ഏതായാലും ഞാൻ അരിപ്പിയൊക്കെ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ കോമാങ്ങയൊക്കെ ആണെങ്കിൽ നല്ല ആരുണ്ടാവും. അപ്പോൾ അരിപ്പ് വെച്ചിട്ട് തന്നെ വേണം കേട്ടോ അരിച്ചെടുക്കാൻ. നല്ല ടൈറ്റ് ഉണ്ടാവും. ഇത് കണ്ട് കണ്ട് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു ടൈറ്റിൽ തന്നെയാണ് ഞമ്മക്ക് ഈ ഒരു ഐസ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഒരു സ്പൂണോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ പോരും. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫുഡ് കളറൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ഒരു തുള്ളിയൊക്കെ ഉറ്റിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല അല്ലേ. പിന്നെ കുഞ്ഞു മക്ക കൊടുക്കുമ്പോൾ ഫുഡ് കളർ അത്ര നല്ലതൊന്നുമല്ല. നമ്മൾ പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് കളർ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനൊരു തുള്ളി ഇറ്റിച്ച് കൊടുക്കണേ കേട്ടോ. ഇനിയിപ്പോൾ അത് ഉറ്റിച്ചോളന്നില്ല. പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മാങ്ങക്ക് വേറൊരു കളറാണ്. അപ്പോൾ ഏതായാലും ഇതാ കണ്ടോ ഒരു ഇത്തിരി ചണ്ടി ചണ്ടി ആരല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു പൊടിയാണ് ഈ ഒരു മാങ്ങ. കുറച്ച് നമുക്ക് ബാക്കിയായി വന്നേക്കണേ. അത് നമുക്ക് ഒഴിവാക്കി കൊടുക്കട്ടോ. നമ്മൾ ആ പുതിന ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഫ്രഷ് വാസന കേട്ടോ. അതുപോലെ തന്നെ ഐസ് തിന്നുന്ന സമയത്തും ആ പുതിനൻ്റെ രുചിയും അതുപോലെ തന്നെ മാങ്ങൻ്റെ മണം എരിവും അതും മധുരം ഒക്കെ പാട് ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതാ നേരെ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കാമെന്ന് കുറുക്കിയെടുക്കണ പരിപാടിയൊന്നുമല്ല, പെട്ടെന്ന് പരിപാടി കഴിയും. ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ് തീയിലിട്ടിട്ട് കേട്ടോ. തീ നല്ലവണ്ണം ആളി കത്തിക്കരുത്, തീ കുറച്ചിട്ട് വേണം. ഒരു മീഡിയം ലെവലിൽ വെച്ചിട്ട് വേണം ഇത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ഇതിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഐസിൽ പൊതുവെ എല്ലാവർക്കും അറിയാം നല്ല മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് കൂട്ടേണ്ടി വരും കേട്ടോ. നമ്മളോടത്തെ മാങ്ങ വലിയൊരു പുളിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞാൽ അച്ചാറുണ്ടാക്കാനൊന്നും പറ്റുന്നൊരു മാങ്ങ അല്ല നമ്മളെ മാങ്ങ. ജ്യൂസ് അടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ 5 ടേബിൾ സ്പൂണാണുള്ളത്. നമ്മളെ മാങ്ങക്ക് പുളി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള പഞ്ചസാര കൂട്ടി കൊടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതിക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഫുഡ് കളർ പച്ച ഫുഡ് കളർ ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ഇടാണ്ടാക്കുമ്പോൾ ഫുഡ് കളറൊന്നും ഉറ്റിച്ചോളന്നില്ല. ആ മാങ്ങൻ്റെ തനിതായിട്ടുള്ള ആ ഒരു നിറം അത് മാത്രം മതിയാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറൊക്കെ വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉറ്റിച്ചത്. എനിക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല ഈ ഫുഡ് കളർ ഉറ്റിച്ചിനോട് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ലോണം തിളക്കി കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി മധുരം കുറവാണ്. അങ്ങനെ 1 ടേബിൾ സ്പൂൺ കൂടി മധുരം ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഐസാകുമ്പോൾ കുറച്ചൊരു മധുരമൊക്കെ വേണമല്ലേ, അപ്പോളേ ടേസ്റ്റുള്ളൂ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചുമ്പോൾ അങ്ങനെ ഒട്ടുന്ന രൂപമുണ്ടല്ലോ. ഇതാ ഇതുപോലെ ഇത് ഈ ഈ ടൈം ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഏതായാലും ഞാൻ ഗ്യാസ് ഓഫാക്കിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടറിയിട്ട് സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ മോൾഡുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ചുരുങ്ങിയത് 1.5 മണിക്കൂറാവണം കേട്ടോ. എന്നാലേ ഇത് നല്ല ഉഷാറായിട്ട് സെറ്റായി കിട്ടുള്ളൂ. ഇതിൻ്റെ അതൊന്ന് കുറച്ചൊരു തിരി എടുത്തുനിന്നാകുമ്പോൾ വെച്ച് നോക്കിയാൽ തന്നെ അറിയാം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ആ പുതിനൻ്റെ ഒരു ഫ്രഷ് എപ്പോഴും നമുക്ക് കിട്ടും, നല്ലൊരു വാസന കണ്ടോ. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് നമ്മളെ ഐസിൻ്റെ ഇതിൽ കിട്ടേണ്ടത് കേട്ടോ. നല്ല കുറച്ചൊരു ടൈറ്റിൻ്റെ രൂപത്തിൽ കണ്ടോ. ഞാനിതാ ഈ ഒരു മോൾഡിൽ നിറച്ച് കൊടുക്കുകയാണ്. അതുപോലെ ഇതന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും അല്ലേ. ഗ്ലാസ് ചിലവർ ചോദിച്ചതിനോട് അങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ ഗ്ലാസ് പൊട്ടൂലേ. ഗ്ലാസ് പൊട്ടുമൊന്നുമില്ല കേട്ടോ, അതിനെ നിങ്ങൾ പേടിക്കണ്ട. ഞാനിതുപോലെ ഒരുപാട് ഐസ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ വെക്കും. മോൾഡിൽ കുറച്ചല്ലേ തികയുള്ളൂ. അപ്പോൾ ഇതുവരെ യാതൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ വെച്ചോളൂ കേട്ടോ, ഗ്ലാസ് പൊട്ടുമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതാ ചട്ടിയിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് കുറേ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐസിന്. ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കും ഈ ഒരു ഐസ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ജഗ്ഗൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. വേറെ ഒന്നിനില്ല. എന്നാൽ പിന്നെ ഏതൊക്കെ ആണെങ്കിലും പാരാനും നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ചട്ടിയിൽ നിന്ന് ഞാൻ മുഴുവനായിട്ട് ഇവിടെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ അടി കട്ടിയുള്ള പാത്രം അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലൊന്നും ഒട്ടിപ്പിടിക്കൂല, നല്ല രീതിക്ക് തന്നെ കിട്ടുമേ. അതൊക്കെ ഞാൻ ആ ഗ്ലാസിൻ്റെ ഇതാ പറഞ്ഞു കൊടുക്കണം കണ്ടില്ലേ. ഇത് പൊട്ടൊന്നുമില്ല കേട്ടോ, ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ ചെയ്യുക. ഞാനിതാ ഒരു 1/2 അത്ര മാത്രം മതി.
അതുപോലെ തന്നെ നമ്മളെ വീടുകളിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടാവില്ലേ, സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ, പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കിത് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലുമൊക്കെ നട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ട് നിങ്ങൾക്ക് തോന്നണില്ല. ഇതിങ്ങനെ ഒരു പുളി മധുരമായിട്ട് തിന്നാൻ തന്നെയാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതാ മുഴുവനായിട്ട് ഞാൻ ഗ്ലാസ്സിലൊക്കെ പറന്ന് സെറ്റാക്കി. ഇനി നമുക്കതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ഫോയിൽ പേപ്പർ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വെച്ച് കൊടുത്താലും മതി. ഇപ്പോഴത്തെ ഫ്രിഡ്ജ്, ഇപ്പോൾ കറങ്ങണ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ തുള്ളി ഒന്നും ഉറ്റൂല കേട്ടോ. നല്ല ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. വെള്ളം ഇരിക്കണ പരിപാടി, അമ്മമാർ പരിപാടിയൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫോയിൽ പേപ്പർ എല്ലാവർക്കും വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ കവർ ഉണ്ടല്ലോ ഒട്ടിക്കണേ, അങ്ങനത്തെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതും വെച്ചും ചെയ്യാട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, അത് നേരിട്ടാണ് വെച്ച് കൊടുത്തോളി, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ് ഇതുപോലത്തെ കവറൊക്കെ ഉണ്ടെങ്കിൽ, ഒട്ടിണാങ്ങി കവർ ഉണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്താലും മതി. എന്നാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ണ്ടോ എല്ലാവരും ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്ക് ഈ വിനെതിരൊക്കെ ഒരു ഹോളുണ്ടാക്കിയിട്ട് ഓരോ കൂലിട്ട് കൊടുക്കട്ടോ. കൂലിട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു മോൾഡിൻ്റെ ആയിട്ടുള്ളൊരു കോലുണ്ട് കേട്ടോ, അത് പല പല കളറുകളായിട്ടാണ്, അത് ഞാൻ വെക്കലില്ല. അതെനിക്ക് തോന്നുന്നത് അതാവുമ്പോൾ നമുക്കൊരു എന്തൊക്കെയോ ഒരു മാറി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മരത്തിൻ്റെ ഈ ഒരു സ്റ്റിക്ക് ആവുമ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു ഫീലാണല്ലോ. മറ്റേതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്, അത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഏതായാലും ഇതന്നെ വേണമെന്നില്ല, ഇതിന് കുറഞ്ഞ വലിയ അരൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ പൈസയാണ്. അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് 145 അങ്ങനെ എന്തോ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഇതുപോലത്തെ സ്റ്റിക്ക് വേണമെന്നില്ല നമുക്ക്. നല്ല കട്ടികൾ ഈർക്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈർക്കിലൊക്കെ വെച്ച് കൊടുക്കട്ടോ. എല്ലാം ഇപ്പോൾ നമ്മളെ പരിപാടി ഉണ്ടായിക്കൊള്ളാം എന്നില്ലേ. അപ്പോൾ ഏതായാലും ഇതാ എല്ലാവരും ഞാനിങ്ങനെ ഒന്നൊരു കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് ഉറ്റും വേണ്ട, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തോട്ടെ. അവിടെ ഒരു കത്തി കൊണ്ടൊരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഓരോ സ്റ്റിക്കും വെച്ച് കൊടുക്കുക. ഇത്ര തന്നെയുള്ള പരിപാടി. ഇനി ഏതായാലും ഞാൻ ഫ്രീസറിലൊന്ന് കൊണ്ടുവെക്കട്ടെ കേട്ടോ. ഫ്രീസറിൽ നമുക്ക് ഞാനിതാ രാത്രിയാണ് വെക്കണത്, രാത്രി വെക്കുകയാണെങ്കിൽ രാവിലെ ഒരു നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് 9:30 നമുക്ക് എടുത്ത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ സൂപ്പർ മാംഗോ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അതേതായാലും ഫ്രീസറിൽ കിടക്കട്ടെ. ഏകദേശം ഇതാ 8 മണിക്കൂറൊക്കെ കഴിഞ്ഞ്, നേരം വെളുത്ത് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തപ്പോൾ ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു 8 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് ഈ മോൾഡത്തൊക്കെ ഒന്ന് തുറന്നു നോക്കട്ടോ. അയ്യ നല്ലൊരു രസമല്ലെ കാണാൻ, നല്ല അടിപൊളിയേക്കണേ. ഞാൻ ഉറ്റിച്ച ഒരു എസൻസിൻ്റെ കളറെന്ന് പറഞ്ഞാൽ കിളിപ്പച്ച അല്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ കടും പച്ച കളർ കിട്ടുന്നവർക്ക് ആ ഒരു ഫുഡ് കളറും യൂസ് ആക്കട്ടോ. ഞാനിതാണ് ഉറ്റിച്ചത്. ഇനിയിപ്പോൾ അതൊന്നും ചേർത്തില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇത് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫുഡ് കളറൊക്കെ ഉറ്റിച്ചത്. അപ്പോൾ അതാ എല്ലാവരും ഞാനിത് ആ കവറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. നമുക്ക് ഓരോരുത്തരോരോരുത്തരൊന്ന് വേർതിരിച്ചെടുക്കാം. അതേമാതിരി പിന്നെ ഇത് വെള്ളത്തിൽ താഴ്ത്തി വെക്കാതെ ഒരിക്കലും നിങ്ങൾ സ്റ്റിക്ക് എടുത്ത് വലിക്കരുത്, അപ്പോൾ സ്റ്റിക്ക് കയ്യിലുണ്ട് പോരും. വെള്ളത്തിലൊന്ന് വെക്കുക, എന്നിട്ടൊന്ന് എടുക്കുക. നോക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായി കിട്ടിയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇനി ഒന്നും നിങ്ങൾ ആലോചിച്ചിരിക്കല്ലേ, നമ്മൾ വീട്ടിലൊക്കെ ഉള്ള കുഞ്ഞു മക്കൾക്കൊക്കെ ഒന്നുണ്ടാക്കി കൊടുക്കിട്ടോ. നമ്മൾ തൊടൂലും ഒക്കെ ഉണ്ടാവും, അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ മാങ്ങയൊക്കെ പറിച്ചിട്ട് നിങ്ങളിതുപോലെയൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കി. അതൊക്കെ ഭയങ്കര ഇഷ്ടകരട്ടോ കുട്ടികൾക്ക്. അപ്പോൾ കടകളിലൊന്നും പോയിട്ട് കുറേ പൈസ കൊടുത്ത് ഇനി ഒന്നും വാങ്ങണ്ട. ഇതുപോലെയൊക്കെ നമ്മൾ നമ്മളെ പെരയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി തടിക്ക് നല്ലതാണ് കേട്ടോ. ഇതിലിപ്പോൾ നമ്മളൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു പുതിനൻ്റെ ഒരു ഫ്രഷ് മണം നല്ലോണം കിട്ടുന്നുണ്ട്. പുതിന എടുക്കുന്ന സമയത്ത് നല്ല പുതിയത് നോക്കി തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഗ്ലാസ് കൂടി ഞാൻ വെള്ളത്തിലൊന്ന് വെച്ച് കഴിഞ്ഞിട്ടോ. കുറേ സമയമൊന്നും വെക്കണ്ട, ഒരു മിനിറ്റോളൊക്കെ ഒന്ന് വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഊരി പോരുട്ടോ എല്ലാവരും കണ്ടോ. അപ്പോൾ ഇതിന് ഞാൻ സ്റ്റിക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഏതായാലും തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വട്ടയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒപ്പം നമ്മൾ ഫാമിലിയൊക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കട്ടെ. ഇതേമാതിരിയൊക്കെയാണ് എല്ലാവരും ഉണ്ടാക്കണേ എനിക്കറിയില്ല. ഇതേമാതിരി നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒപ്പം നമ്മളെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആയിക്കോട്ടെ, നാളെ നമ്മൾ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.